സ്വർണക്കടത്ത് പ്രതികൾക്ക് ശിവശങ്കറുടെ സഹായം ലഭിച്ചിരുന്നതായും പകരം കള്ളപ്പണം വെളുപ്പിക്കാൻ പ്രതികൾ സഹായിച്ചെന്നും നിർണായകമായ തെളിവുകൾ ലഭിച്ചതിന് പിന്നാലെയാണ് എൻഫോഴ്സ്മെന്റ് അറസ്റ്റ് ചെയ്യാനെത്തിയത്. ഇപ്പോഴിതാ എം ശിവശങ്കറിന്റെ അറസ്റ്റ് മെമ്മോ പുറത്തു വന്നിരിക്കുകയാണ്. നയന്ത്ര ബാഗേജ് പിടികൂടിയപ്പോൾ അത് വിട്ടുകിട്ടാൻ ശിവശങ്കർ കസ്റ്റംസിനെ വിളിച്ചെന്ന അറസ്റ്റ് മെമ്മോയിൽ പറയുന്നുണ്ട്. കസ്റ്റംസിലെ ഉന്നത ഉദ്യോഗസ്ഥരെ ശിവശങ്കർ വിളിച്ചുവെന്നാണ് എൻഫോഴ്സ്മെന്റിന്റെ അറസ്റ്റ് മെമ്മോയിൽ പറയുന്നത്. ഇക്കാര്യം ശിവശങ്കർ സമ്മതിച്ചിട്ടുണ്ട്. സ്വപ്നയുടെ സാമ്പത്തിക കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിൽ ശിവശങ്കർ പ്രത്യേകം താല്പര്യം കാണിച്ചുവെന്നാണ് പറയുന്നത്. ഇതിനായി അദ്ദേഹം ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തതായും അറസ്റ്റ് മെമ്മോയിൽ വ്യക്തമാക്കുന്നുണ്ട്. കള്ളപ്പണം ശിവശങ്കറും കൈപ്പറ്റിയോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്നും എൻഫോഴ്സ്മെന്റ് അറസ്റ്റ് മെമ്മോയിൽ പറയുന്നു. അറസ്റ്റിലായ എം ശിവശങ്കറിനെ ഇന്ന് രാവിലെ 11 മണിയോടെ കോടതിയിൽ ഹാജരാക്കും. കോടതി അവധിയായതിനാൽ ജഡ്ജി പ്രത്യേക സിറ്റിംഗ് നടത്തിയേക്കും. ഒരാഴ്ചത്തെ കസ്റ്റഡി ആവശ്യപ്പെടാനാണ് എൻഫോഴ്സ്മെന്റ് നീക്കം. ശിവശങ്കർ സ്വർണക്കടത്തിൽ മുതൽ മുടക്കിയെന്നതിനും ലാഭവിഹിതം ലോക്കറിൽ സൂക്ഷിച്ചുവെന്നതിനും പ്രതികളുമായുള്ള അടുത്ത ബന്ധം തെളിവാണെന്ന് ചോദ്യം ചെയ്യലിൽ തന്നെ ഇഡി ശിവശങ്കറിനെ അറിയിച്ചിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിന് തൊട്ടു പിന്നാലെ ഉച്ചയോടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറെ തിരുവനന്തപുരത്തെ ആയുർവേദ കേന്ദ്രത്തിൽ നിന്ന് എൻഫോഴ്സ്മെന്റിന്റെ കസ്റ്റഡിയിലെടുത്തു. രാത്രി വൈകി അറസ്റ്റും രേഖപ്പെടുത്തി. ഇന്ന് രാവിലെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് സൂചന. കെ ഫോൺ, ടെക്നോ പാർക്ക്, ഡൗൺ ടൗൺ പദ്ധതി എന്നിവയുടെ കരാർ ഇടപാടിലും ശിവശങ്കർ മുഖ്യ കണ്ണിയാണ്. സർക്കാരിലെ ചില പ്രമുഖരുടെ ഇടപാടുകളെ പറ്റി ചോദിച്ചപ്പോൾ ശിവശങ്കർ മൗനം പാലിച്ചതായും ഇഡി വൃത്തങ്ങൾ വെളിപ്പെടുത്തി. ചോദ്യം ചെയ്യലിൽ മറുപടി തൃപ്തികരമല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനാണ് നേരത്തെ കിട്ടിയ നിർദ്ദേശം. തെളിവില്ലാതെ അറസ്റ്റ് നടത്തിയാൽ ഭാവിയിൽ കോടതികളിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ഉന്നതതല നിർദ്ദേശവും കിട്ടിയിരുന്നു. ഔദ്യോഗിക ചുമതലകളുടെ ഭാഗമായി സ്വപ്നയുടെ സാമ്പത്തിക ഇടപാടുകളുടെ ഭാഗമാകേണ്ട സാഹചര്യം ശിവശങ്കറിനില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയത്. ആയുർ കേന്ദ്രത്തിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിന് ഒരാഴ്ച ചികിത്സ കൂടി വേണമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചെങ്കിലും എൻഫോഴ്സ്മെന്റ് സമൻസ് കൈമാറുകയായിരുന്നു. എതിർപ്പ് പ്രകടിപ്പിക്കാതെ ശിവശങ്കർ ഇഡി സംഘത്തോടൊപ്പം കൊച്ചിയിലേക്ക് പോകാനും തയ്യാറായി. ചേർത്തലയിൽ വെച്ച് കസ്റ്റംസ് സംഘവും സമൻസ് കൈമാറി ശിവശങ്കറിന്റെ കസ്റ്റഡി രേഖപ്പെടുത്തി. ആദ്യം കസ്റ്റംസ് ചോദ്യം ചെയ്യുമെന്നാണ് കരുതിയതെങ്കിലും ഇഡി ഓഫീസിലേക്കാണ് കൊണ്ടുപോയത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, കസ്റ്റംസ് എന്നീ അന്വേഷണ ഏജൻസികൾ രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടാണ് ശിവശങ്കർ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. സ്വപ്നയുമായി ഔദ്യോഗിക ബന്ധം മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ശിവശങ്കർ അവരുമായി സാമ്പത്തിക ഇടപാടുകളിൽ ബന്ധപ്പെട്ടത് എന്തിനെന്ന് കോടതി ആരാഞ്ഞു. UAE കോൺസുലേറ്റ് സെക്രട്ടറിയുമായി സംവദിക്കുന്നതിന് സ്വപ്ന മുഖേന ഇടപെട്ടിട്ടുണ്ടെന്ന് ശിവശങ്കർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടെന്ന് കോടതി കണ്ടെത്തി. യാതൊരുവിധ ആവശ്യവുമില്ലാത്ത പ്രവൃത്തിയാണ് ഔദ്യോഗിക പദവിയിലിരിക്കുന്ന ശിവശങ്കർ ചെയ്തത്. വളരെ വ്യാപ്തിയുള്ള കുറ്റകൃത്യത്തിലാണ് ശിവശങ്കർ പങ്കാളിയായതെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കാനാവില്ലെന്നും വ്യക്തമാക്കിയാണ് ജസ്റ്റിസ് അശോക് മേനോൻ ജാമ്യാപേക്ഷ തള്ളിയത്. ഉന്നത പദവിയിലിരിക്കുന്നതാണെന്ന നിലയിൽ ഇഡിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനുള്ള ഉത്തരവാദിത്തം ശിവശങ്കറിനുണ്ട്. ശിവശങ്കറിനെ കൂടുതൽ ചോദ്യം ചെയ്ത് തെളിവുകൾ ശേഖരിക്കേണ്ടതാണെന്ന് ഇഡിയുടെ വാദം മുഖവിലിക്കെടുക്കണം. കള്ളപ്പണം വെളുപ്പിച്ചതിൽ ശിവശങ്കറിന് പങ്കുണ്ടെന്ന വാദം തള്ളിക്കളയാൻ കഴിയില്ല. ശിവശങ്കറിനെതിരെ ശക്തമായ തെളിവുകളും കേസിലെ പ്രതികളുടെ സാക്ഷികളുടെയും മൊഴികളിലുണ്ട്. പ്രാഥമികമായി തന്നെ കേസ് നിലനിൽക്കുന്ന സാഹചര്യമാണുള്ളത്. സ്വപ്നയുടെ സാമ്പത്തിക ഇടപാടുകൾക്ക് ശിവശങ്കർ മേൽനോട്ടം വഹിച്ചു. സ്വപ്നയുടെ വ്യക്തിപരമായ കാര്യങ്ങളിലും ശിവശങ്കർ ഇടപെടുകയും മാർഗനിർദ്ദേശം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് അന്വേഷണ ഏജൻസിയുമായി സഹകരിച്ച് ശിവശങ്കർ ചോദ്യം ചെയ്യലിന് സഹകരിക്കണം. ഈ സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യം അനുവദിക്കുന്നത് കേസിനെ ബാധിക്കും. ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെയും സ്വപ്നയുടെയും മൊഴികളിൽ ശിവശങ്കറിന്റെ പങ്ക് വ്യക്തമാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.